എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ചരിത്രാതീത കാലത്തെക്കുറിച്ചുള്ള പരിവേഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ത്യയിൽ ചരിത്രാതീത കാല പഠനം ആരംഭിക്കുന്നത് 1863 റോബർട്ട് ബ്രൂസ് ഫൂട്ട്. അദ്ദേഹം 1863 റോബർട്ട് ബ്രൂസ് ഫൂട്ട് മദ്രാസിലെ പല്ലവാരത്ത് പുരാതന ശിലായുഗങ്ങൾ കണ്ടെത്തി. അതോടുകൂടിയിട്ടാണ് ചരിത്രാതീത കാലത്തെപ്പറ്റി ഇന്ത്യയിൽ പഠനം ആരംഭിച്ചത്. 1863 മദ്രാസിലെ പല്ലവാരത്ത് പുരാതന ശിലയുമായി ബന്ധപ്പെട്ട ആയുധങ്ങൾ കണ്ടെത്തി, ശിലായുഗങ്ങൾ കണ്ടെത്തിയതോടുകൂടിയിട്ടാണ്. അതാരാണ്? റോബർട്ട് ബ്രൂസ് ഫൂട്ടാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ, അതായത് റോബർട്ട് ബ്രൂസ് ഫൂട്ടിൻ്റെ അഭിപ്രായത്തിൽ, കേരളം അന്നത്തെ കാലഘട്ടത്തിൽ കേരളം എന്ന് പറയുന്നത് കനത്ത വർഷപാതവും നന്നായിട്ട് മഴ പെയ്യുന്നൊരു സ്ഥലമായിരുന്നു, നിബിഡ വനങ്ങളുള്ള സ്ഥലമായിരുന്നു, നിമ്നോന്നതമായ തുണ്ട് പ്രദേശങ്ങൾ എന്ന് വെച്ചാൽ താഴ്ചയും പൊങ്ങിയതുമായിട്ടുള്ള ഉയർന്ന താഴ്ന്ന പ്രദേശങ്ങളായിട്ടുള്ള ചെറിയ ചെറിയ പ്രദേശങ്ങളായിരുന്നു. വെള്ളാരം കല്ലുകൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വാസയോഗ്യമല്ലാത്ത ഒരുപാട് പരിസ്ഥിതി ഘടകങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നുകൊണ്ടും ശിലായുഗ മനുഷ്യർ ഈ പ്രദേശത്തോടുള്ള താല്പര്യം കുറഞ്ഞിട്ടുണ്ടാകാം എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതായത് ശിലായുഗ മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ട യാതൊന്നും കേരളത്തിൽ കണ്ടെത്തിയില്ല അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ. അപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ് എന്താണ്, ഇവിടെ ഇങ്ങനെയുള്ള കാലാവസ്ഥയും വനവും എന്താണ് പ്രദേശം അത്ര ജനങ്ങൾക്ക് അധിവസിക്കാൻ യോഗ്യമല്ലാത്തത് കൊണ്ട് ആണ് ഇവിടെ ശിലായുഗ മനുഷ്യർ ഇവിടെ താമസിച്ചിട്ടുണ്ടാവില്ല, താല്പര്യം കുറഞ്ഞിട്ടുണ്ടാകാം എന്ന് പറയുന്നത് 1863 കാലഘട്ടങ്ങളിൽ. പക്ഷേ അതിനുശേഷം 1970 കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശിലായുധങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടെത്തിയപ്പോൾ തന്നെ മനസ്സിലായി ഇവിടെ ശിലായുഗം നിലനിന്നിരുന്നു എന്ന് ഉള്ള തെളിവ് ലഭിക്കുകയാണ് 1970 ശേഷം. പിന്നെ അതിനുശേഷം 19 മധ്യത്തിൽ ചോട് വ്യക്തിയുടെ പേരാണ് ചോട്, കോഴിക്കോട്ടെ ചേവായൂരിൽ നിന്ന് സൂക്ഷ്മ ശിലായുധങ്ങളുടെ ശേഖരം കണ്ടെത്തി. അത് 19 മധ്യത്തിലാണ് ചോട് എന്ന് പറയുന്ന വ്യക്തി കോഴിക്കോട് ചേവായൂരിൽ നിന്ന് സൂക്ഷ്മ ശിലായുധങ്ങളുടെ ശേഖരം കണ്ടെത്തി. പിന്നെ വേറൊരു വ്യക്തി വരികയാണ് പത്മനാഭൻ തമ്പി. അദ്ദേഹം ഇടുക്കിയിലെ മറയൂരിൽ നിന്ന് സൂക്ഷ്മശിലായുധങ്ങളും മധ്യശിലായുഗ ഗുഹാചിത്രങ്ങളും കണ്ടെത്തി. പത്മനാഭൻ തമ്പി എന്ന് പറയുന്ന വ്യക്തി ഇടുക്കിയിലെ മറയൂരിൽ നിന്നാണ് സൂക്ഷ്മശിലായുധങ്ങളും കണ്ടെത്തി, മധ്യശിലായുഗത്തിൽ അവർ ഗുഹാചിത്രങ്ങളൊക്കെ വരച്ചിരുന്നു. അപ്പോൾ ആ ചിത്രങ്ങളൊക്കെ കണ്ടെത്തി. പിന്നെ 1974 പി രാജേന്ദ്രൻ പാലക്കാട് ജില്ലയിലെ കാഞ്ഞിരമ്പുഴയിൽ നിന്ന് ഒരു പുരാതന ശിലായുഗ ഉപകരണം കണ്ടെത്തി. 74 പിന്നീട് 74 വരെയാണ് പി രാജേന്ദ്രൻ പാലക്കാട് ജില്ലയിൽ കാഞ്ഞിരമ്പുഴയിൽ നിന്നാണ് പുരാതന ശിലായുഗ ഉപകരണം കണ്ടെത്തിയത്. അതുകൂടാതെ നവീന ശിലായുഗ കോടാലികൾ, നവീന ശിലായുഗത്തിൽ അവരുപയോഗിച്ച കോടാലികൾ താമരശ്ശേരി, അത് 1975 താമരശ്ശേരിയിൽ നിന്ന് കണ്ടെത്തിയത്. പിന്നെ പൂതാടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് 1978 പറമ്പിക്കുളം, 1983 ഇവിടെ നിന്നൊക്കെ എന്താണ് കണ്ടെത്തിയത്, നവീന ശിലായുഗ കോടാലികൾ കണ്ടെത്തി. അതുകൂടാതെ 1989 ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോടാലി, നവീന ശിലായുഗവുമായി ബന്ധപ്പെട്ട കോടാലി പി രാജേന്ദ്രൻ കണ്ടെത്തിയത് മൺറോത്തുരുത്ത്. ഇപ്പോൾ കൊല്ലത്തെ മൺറോത്തുരുത്തിൽ നിന്നാണ് 1989 ഒരു കോടാലി ആര് കണ്ടെത്തുന്നത്, പി രാജേന്ദ്രൻ കണ്ടെത്തുന്നത്. പിന്നെ 2008 പാലക്കാട് ജില്ലയിലെ ആനക്കരയിൽ നിന്ന് സൂക്ഷ്മ ശിലായുധങ്ങൾ കണ്ടെത്തി. 2008 പാലക്കാട് ജില്ലയിലെ ആനക്കരയിൽ നിന്ന് സൂക്ഷ്മ ശിലായുധങ്ങൾ കണ്ടെത്തി. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആൾക്കാരുടെ പേരുകൾ, അവർ ഇവിടെ നിന്നൊക്കെ എന്തൊക്കെയാണ് കണ്ടെത്തിയത് കാര്യങ്ങളും ഒന്ന് മനസ്സിലാക്കി വയ്ക്കണം.